വന്നട് ഇങ്ങനെ കറക്റ്റ് സിദ്ധത്താക്കിട്ടായിട്ട് ഉസ്താദുമാരെ ആദരിക്കുകയും സ്വീകരിക്കുകയുള്ള പുറത്തായിരുന്നൊക്കെ ഇതിൽ വന്നായിತ್ತು സന്തോഷം. അള്ളാഹു ഈ റായത്ത ആൾമാർക്ക്, കമ്മിറ്റിയുടെ ആൾമാർക്ക്, ഉസ്താദരങ്ങൾക്ക് ആഫിയത്തും ദീർഘായുസും സന്തോഷം കൊടുക്കട്ടെ. അങ്ങളെ കുടുംബത്തിൽ അങ്ങളെ പൈക്ക് മരിച്ചുപോയ ആൾമാരെ ഖബർ അള്ളാഹു തആല സന്തോഷത്തിലാക്കട്ടെ. ഇത് വേണമായിട്ട് ഭക്ഷണങ്ങൾ, കുടിക്കര സാധനങ്ങൾ തന്ന ഉമ്മമാർ, റായത്താൽമാർ, എല്ലാ ആളുകൾക്ക് അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചിലപ്പോൾ ഇങ്ങനത്തെ സന്ദർഭത്തിൽ നിങ്ങളെ ഷെഡ്യൂൾ തല്ലി ചേഞ്ച് ആക്കേണ്ടി വേണ്ട. പ്രത്യേകിച്ചിട്ടും സേവനത്തെക്കുട്ടിയിൽ ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം വരുത്തേണ്ടി വേണ്ടത്. ഏതായാലും ഉസ്താദുമാരായ നങ്ങ, മുഅല്ലിമീങ്ങളായ നങ്ങ എത്രമാ വർഷമായിട്ട് ഈ ഫീൽഡിൽ അധ്വാനിക്കറേ, കഷ്ടപ്പെടുറേ. പലപ്പോഴും ഞങ്ങളെ മനസ്സിൽ ഞങ്ങൾ വിചാരിച്ചില്ല എത്ര ഭംഗവന്റെ ഭാവ മക്ക പഠിக்கிறമേ ഇല്ല, എത്ര കഷ്ടമെന്നെങ്കും ഫല കാണ്ടമേ ഇല്ലാട്ട് ചില നൊമ്പല ബേജാറ് ഞങ്ങളെ മനസ്സിലിക്കറും. നിരാശപ്പെടേണ്ടതില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടതിര ഫല ഞങ്ങൾ എതിർ കണ്ടില്ലെങ്കിലും പിന്നെ ഒരു നാൾ കാണാണ്ടിക്കണേ. അങ്ങനല്ലേ ബാപ്പ അകകെട്ടിത്ത്, അയാൾ അകകെട്ടുമ്പോഴത്തേക്ക് ഏകദേശം 40-45 വയസ്സ് അയാൾ തീന്നർ കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ട് മക്കൾക്ക് പെഞ്ഞായിമാർക്ക് വേണമായിട്ട് അയാൾ അകകെട്ടിത്ത്. പിന്നെ ഒരു 20 വർഷമാ 15 വർഷമാ അയാൾ അതിൽ ജീവിച്ചിത്ത് അയാൾ പോയിത്ത് വഫാത്തായിത്ത്. പക്ഷെ ഈ 2 വയസ്സ് 3 വയസ്സുള്ള ഈ കുട്ടി, ഈ കിടാവും ഒരു 10-30 വർഷത്തോളം ഈ ഔത്തര ആശ്രയം ആസ്വദിക്കണം. അപ്പൊ അയാൾക്ക് അത്ര ആസ്വദിക്കുക ആയിട്ടില്ലെങ്കിലും പിന്നെ വന്ന ആൾമാർക്ക് അത് ആസ്വദിക്കുകയും ആശ്രയിക്കുകയും കിട്ടിയത് എന്നതുപോലെ 1ാം ക്ലാസ്സിൽ 2ാം ക്ലാസ്സിൽ പണിയെടുക്കണമെന്നങ്ങ ഇത്രയെല്ലാം പഠിപ്പാടിയിട്ട് കിടാവ് പഠിക്കില്ലല്ലേട്ട് ബേജാറാക്കേണ്ട ആവശ്യമില്ല. പിന്നെങ്കിലും വരുന്നാൾ ആ കിടാവ് നല്ലൊരു മുത്തഖിയായിട്ട്, ഒരു ആലിമായിട്ട്, ഒരു നല്ലൊരു ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ സന്തോഷിക്കാം. ഇതിൽ നക്കും ഒരു അംശമുണ്ടോ ഇട്ട് ഞങ്ങൾ അപ്പം സന്തോഷിക്കാം. ഒരു മുഅല്ലിം ഉസ്താദ് എപ്പോഴും തിങ്കാക്കോണായ, ചിന്തിക്കോണായ പോസിറ്റീവ് തിങ്കിങ് ചെന്നെങ്കിൽ നല്ലവാറ്, പഠിക്കുവാറ്, ഉഷാറാവാറ്. ദൂരത്തെ കണസുമായിട്ടിക്കറ് ഞങ്ങൾ കാണണമായ മുട്ടത്തെ കണസല്ല. 1ാം ക്ലാസ്സിക്ക് 2ാം ക്ലാസ്സിക്ക് ನಾನು പഠിപ്പാട്ടും പൊത്തുകു നന്റെ കണസു നന്റെ മക്ക 5ാം ക്ലാസ്സിറ മക്ക ഓതുறது പോലെ ഓതണം. നാ പഠിപ്പാട്ടറ മക്ക അക്ഷരം പഠിച്ചെങ്ക മയ്യബ്ബ, കൂട്ടിട്ട് ജോയിന്റ് ആക്കിയിട്ട് ഓതിയെങ്ക മയ്യബ്ബ. അങ്ങനത്തെ ചെറിയ കണസ് ബേക്കിടേക്ക് ബദലായിട്ട് ನಾನು 2ാം ക്ലാസ്സിൽ പഠിപ്പാട്ടുമ്പോ 5ാം ക്ലാസ്സിൽ പഠിപ്പാട്ടുമ്പോ നന്റെ മനസ്സിലുള്ള മുറാദ്, നന്റെ ഉദ്ദേശ, നന്റെ ചിന്ത, നന്റെ തിങ്ക് 5ാം ക്ലാസ്സിറ മക്ക ഓതുற പോലെ നാണ് ഓതുപാട്ടൊക്കെ ശ്രമിക്കറേ. അപ്പോഴായിട്ട് ഞങ്ങൾ കൂടുതൽ കഴിവും കൂടുതൽ ഊർജവും ആർജവും അതൊക്കെ ചെലവാക്കണമായിട്ട് വേണ്ടേ. അപ്പൊ അതിനെ പാതിയായെങ്കിലും ഫല കാണാട്ടിക്കല്ലേ. ബഹുമാനപ്പെട്ട AP ഉസ്താദും എത്രമാ വർഷമുള്ളൂ, 10-40-45 വർഷമുള്ളൂ മർക്കസ് ചൊല്ലവരി കണസു AP ഉസ്താദ് വെച്ചപ്പ അണ്ട് പ്രഖ്യാപിച്ചത് 1 കോടി. എല്ലാ മൊയിലാമാരും 1000 പലക്കവർ ഞെട്ടിക്കിട കാലത്ത് AP ഉസ്താദിന്റെ കണസ് 1 കോടി കളക്ഷൻ ആക്കണം, 10 സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. മുതലാളിമാരും നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും അപ്പ ചൊന്നാറ് 1 കോടി അവർ മൊയിലാറാക്കരമാ. പക്ഷെ മൊയിലാറ് കണ്ട കണസു പിന്നെ അത് കാട്ടിത്ത്. സാധാരണ എല്ലാമാരും ഉദ്ദേശിക്കണം നിങ്ങളുടെ രാജ്യത്ത് ഒരു പള്ളി വേണം, ഒരു 500 ആളുകെങ്കിലും, ഒരു 1000 ആളുകെങ്കിലും നിസ്കരിക്കണം. നിങ്ങളെ ഏമും നിങ്ങളെ കണസും അങ്ങനെ. സാധാരണ നിങ്ങൾ പള്ളി ഉണ്ടാക്കരുതും അങ്ങനെ. പക്ഷേ AP ഉസ്താദ് പള്ളി ഉണ്ടാക്കുമ്പോഴത്തേക്ക് കണസ് 25,000 ആളുകൾക്ക് നിസ്കരിക്കുന്ന പള്ളി വേണം. നോക്കറല്ല, വലിയ വലിയ കണസു കാണുമ്പോഴത്തുകു, വലിയ വലിയ കിനാവ് കാണുമ്പോഴത്തുകു ആ കിനാവുക്ക് എത്തിച്ചേറുള്ള തെറു അള്ളാഹു താല കാട്ടിത്തണ്ട. അതുകൊരു ത്വര, ഹിർസ്, അതുകൊള്ളൊരു ആഗ്രഹം, അത്യാഗ്രഹം വേണുട്ട് മാത്ര ഉസ്താദ്മാർക്ക് വേണമായത്. അതെ താലിം പഠിച്ച ആൾമാർക്കെല്ലാം ഗൊത്തുണ്ടു. വിദ്യാർത്ഥിന്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് കിടുക അല്ല ഹിർസ്, അത്യാഗ്രഹം, ഇൽമുട്ടുള്ള ആഗ്രഹം. അത് വിദ്യാർത്ഥിക്ക് മാത്രമല്ല മുഅല്ലിമുക്കും ഉണ്ടായിക്കണായ ഒരു ഗുണമായിട്ട് കിടും അല്ലെ. മുഅല്ലിമുക്കും മുത്താലിമുക്കും 2 ആൾക്കും ഉണ്ടായിരിക്കണ ഒരു ഗുണമായിട്ട് കിട് അത്യാഗ്രഹം. നന്റെ മക്ക ഉഷാറാവർ, നാൻ ഇങ്ങനെ പഠിക്കണം, നാൻ ഇങ്ങനെ ആക്കണം. ഈ ആഗ്രഹത്തോടു കൂടെ പഠിപ്പാട്ടുമ്പത്തുക്കും പഠിക്കുമ്പത്തുകായിട്ട് കിടന്ന ഫലം കാണ്ടേ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കേട്ടാറ്, നിങ്ങൾ എങ്ങനെ ഇൽമു പഠിച്ച, അതായത് നിങ്ങൾ പഠിച്ച ശൈലി എങ്ങനെ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊല്ലു, കൽ മർഅത്തിൽ മുളില്ലത്തിൽ വലദി ലൈസ ലഹാ ഗൈറുഹു. ഒരു കുട്ടി നഷ്ടപ്പെട്ടു പോയ ഒരു ഉമ്മ, ആ ഒരു കുട്ടിയല്ലാതെ ആ ഉമ്മക്ക് വേറെ കുട്ടിയില്ല, ഒരേ ഒരു കിടാവിന്നെ.
ആ കിടാവ് നഷ്ടപ്പെട്ടു പോയപ്പോ അതിര് തേടകൂ ഈ ഉമ്മ പಡ್ರ വെപ്രാളവും വിഷമവും ബേജാറും ആതങ്കവും ഏത് രൂപത്തിലായിട്ടിന്ത എത്ര ഇൻട്രസ്റ്റിലായിട്ടിന്ത ഇതുപോലെയാണ് നാണ് ഇൽമു പഠിച്ചാൻ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊല്ലു. അത്രക്കും ഇൻട്രസ്റ്റോട് കൂടെ പഠിക്കുമ്പോഴത്തേക്കു അത് പഠിപ്പാട്ടുകളുടെ ആവേശം പണ്ട്. അള്ളാഹു നമുക്ക് അങ്ങനെ നല്ല ഉഷാറായിട്ട് പഠിപ്പാട്ടുകളുടെ തൗഫീക്ക് തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. കൂടുതൽ എന്ത് ചൊല്ലുള്ള പണ്ടൊരു സ്കൂട്ടി ചേത്തക്ക്, ആ ചേത്തക്കാവട്ടെ അല്ലെങ്കിൽ പിന്നെ റോയൽ എൻഫീൽഡ് ആവട്ടെ, എന്തെങ്കിലും ഒരു ഗാഡി ആ ഗാഡിക്ക് നല്ല ബ്രാൻഡ് നെയിമുണ്ടു, അറിയപ്പെട്ട കമ്പനിയാണ്, നല്ല ഫേമസ് ആണ്, നല്ല വിലയുള്ളതാണ്. ചൊന്നിട്ട് ഒരു 10 വർഷം 15 വർഷം ഒരു സർവീസും നടത്താണ്ട് ഒരാൾ ഇങ്ങനെ ഓടുപാട്ടിയെങ്കിൽ ആ ബ്രാൻഡിന് പേരിക്കും ഗാഡിക്ക് വാലിക്കാലെ, അതുകൊണ്ട് ഉപയോഗവും വിക്കാലെ എന്നതുപോലെ മുഅല്ലിം ചൊല്ലത് വലിയൊരു ബ്രാൻഡ് നെയിം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വെച്ച പേരായിട്ട് ഇന്നി ബുഇസ്തു മുഅല്ലിമ, ഞാൻ മുഅല്ലിമാണ്, അത് റസൂലുള്ള വെച്ച പേര്. ആ ബ്രാൻഡ് നെയിം എടുത്തിട്ട് ആ ഒരു ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ റീഫ്രഷ് ആക്കില്ലേണ്ടായെങ്കിൽ ഇടക്കിടക്ക് ക്ലാസ്, ട്രെയിനിങ്, കോച്ചിങ്, ഹിസ്ബ്, ഖത്തുന്നസ്ക്, പ്രസംഗ പരിശീലനം, പാട്ട് പരിശീലനം, ന്യൂസ് ഓതുകളുടെ പരിശീലനം, കിസ് നടത്തുക, ബ്രെയിനുക്ക് പണി കൊടുക്കുക, വിവിധങ്ങളായ ട്രെയിനിങ്ങിലൂടെ ഒരു മുഅല്ലിം ഉസ്താദ് ഇടക്കിടക്ക് സർവീസ് നടത്തില്ലേണ്ടായെങ്കിൽ അത് മഡ് പിടിച്ചു പോവും, അത് ബഡ് പിടിച്ചു പോവും. പിന്നെ ആ മിഷന് കൊണ്ടു, ആ ഗാഡി കൊണ്ടു, ആ ബ്രാൻഡ് നെയിം കൊണ്ടു ഒരു കാര്യവും മിക്കല. ഞങ്ങളെ സേവത്തിക്കുട്ടിയുടെ പ്രസിഡന്റ് ഷമീറാക്ക, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതിന് ഇൻഷാ അല്ലാഹ് പിന്നെ പലക്ക് പറയും. അപ്പൊ ഇങ്ങനെ ഇടക്കിടക്ക് ട്രെയിനിങ് നമുക്ക് കിട്ടണായ ആവശ്യമുണ്ടു. റേഞ്ച് ചൊല്ലുടെ സിസ്റ്റമും ഇത് ട്രെയിനിങ് തറവുണ്ടാക്കിയ സിസ്റ്റമായിട്ടിക്കട് 1989 പിന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം AP ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ മദ്രസ സിസ്റ്റം ഒരു വ്യവസ്ഥാപിതമായ രൂപത്തിൽ ജാരിക വന്നപ്പോ മദ്രസന്റെ കിതാബ് ഉണ്ടാക്കിയാറും ആ കിതാബ് പഠിപ്പാട്ടുള്ള ഉസ്താദ്മാർക്ക് ട്രെയിനിങ് വേണം. ആ ഉസ്താദ്മാർക്ക് തിങ്കൾ വർക്കമാ 2 തിങ്കൾ വർക്കമാ ഒരുമിച്ച് കൂടണം. ആ ഒരുമിച്ച് കൂടെയുള്ള വ്യവസ്ഥ ആയിട്ടിക്കടി റേഞ്ച് ചൊല്ലുടെ ഒരു സിസ്റ്റം. അവിടെ ഓരോരോ ക്ലാസ്സിലെ ഉസ്താദ്മാർ പഠിപ്പാട്ടുള്ള കിതാബിന്റെ ചർച്ച എല്ലാവരും ഒട്ടിക കൂടിയിട്ട് നടക്കരുത്. ഈ റേഞ്ച് ചെന്നെങ്കിൽ അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ട് ചില ആൾമാർ കൊന്തിക്കില്ല, അതുകൊണ്ടാണ് പരിചയപ്പെടുത്തുക. റേഞ്ച് ചൊല്ലത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഷെഡ്യൂൾ പ്രകാരം നടക്കുന്ന ഒരു കാര്യക്രമം. അതിൽ പ്രധാനമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഉസ്താദുമാർക്ക് ട്രെയിനിങ് കൊടുക്കൂടെ, ഇടയ്ക്കിടക്ക് കോച്ചിങ് കൊടുത്തിട്ട് ഞങ്ങളെ തന്നെ ഉഷാറാക്കി വിടുക. അത് അനിവാര്യം കൂടിയായിട്ടിക്കറ്. കാരണം ലോകം വളർന്നിട്ടുണ്ട്. ഞങ്ങൾ എതിർ പണ്ട മക്ക പലരും പല ടാലന്റ് ഉള്ള മക്കളായിട്ടിക്കറും. നിങ്ങൾക്ക് എല്ലാവർക്കും തൊണ്ട് കഴിഞ്ഞ നിങ്ങൾ കേരളത്തിൽ ഫേമസ് ആയ ഒരു ചെറുക്ക ഉള്ള 13 വയസ്സുള്ള ചെറുക്ക, ആർക്കെങ്കിലും പേര് നിനപ്പുണ്ടോ? വിശ്വപ്രസിദ്ധി നേടിയ കേരളത്തിന്റെ മുസ്ലിമായ ഒരു ചെറുക്ക, 13 വയസ്സുള്ള ചെറുക്ക, സ്കൂൾക്ക് പോയിട്ടില്ല, 3ാം ക്ലാസ്സോളം സ്കൂൾക്ക് പോയ ചെറുക്ക. പക്ഷെ ലോകം അജബോടുകൂടെ ആ ചെറുക്കറുണ്ട് നോക്കൂ. എന്തുകൊണ്ട് സയൻസ് മേഖലയിൽ അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ മേഖലയിൽ ഗ്രാവിറ്റി സംബന്ധമായ ചില വിശേഷമായ കണ്ടുപിടുത്തങ്ങൾ ആ ചെറുക്ക കണ്ടുപിടിച്ച ചിലപ്പോൾ നമുക്ക് അവന് ചൊല്ലുമ്പോഴത്തേക്ക് നമുക്ക് അർത്ഥാവില്ല എന്തിനായിട്ട്. അവനെ ചൊല്ല ഹേവിൻ അൻവർ, അവന്റെ പേരായിട്ടിക്കിടും ഹേബിൽ അൻവർ. കേൾക്കുമ്പോഴത്തേക്ക് ഒരു മറ്റാൾമാരുടെ പേര് പോലെ കേൾക്കുന്നുണ്ടായെങ്കിലും അതിന്റെ കാരണം അവനെ ചൊന്ന ചെറുക്ക. ഹാബിൽ ഇട്ട് അവന്റെ ഉമ്മ പേരിട്ട് തോണും, ഹാബിൽ അൻവർ ഇട്ട്. പിന്നെ ആധാറാക്കുമ്പോഴത്തേക്ക് എന്തരമോ അങ്ങ് തപ്പിട്ട് ഹേബിൽ ഇട്ട് എഴുതിയാറ്, അതിൽ പിന്നെ ഹേബിലേ ആയിട്ടതും. ഇന്നലെ ഗൾഫിലൂടെ ആ പ്രോഗ്രാം ഇത്ത ചെറുക്കട പ്രോഗ്രാം 13 വയസ്സ് 3ാം ക്ലാസ്സോളം സ്കൂൾക്ക് പോയ ചെറുക്ക ഇണ്ട് ലോകത്തറിയപ്പെടുന്ന വിജ്ഞാനികളുമായിട്ട് അമേരിക്കത്തും അവിടെ ഉള്ള വിജ്ഞാനികളുമായിട്ട് സംവഹനാക്കുക, കമ്മ്യൂണിക്കേഷൻ ഓണുകൊണ്ടു നല്ല ടോക്ക് നടത്തുക വേണം, അങ്ങോട്ടേക്ക് ചർച്ച നടത്തുക, റെഫറാക്കിയിട്ട് കിതാബ് ഉണ്ടാക്കിയ ബുക്സ് ഉണ്ടാക്കിയ 3ാം ക്ലാസ്സോളം സ്കൂൾക്ക് പോയ ചെറുക്ക. സ്കൂൾക്ക് പോവാണ്ടിക്കുള്ള കാരണം എന്തിനും കേൾക്കുമ്പോൾ അവന് ചെന്നൊരു കാരണമുണ്ട്. നക്ക് പഠിപ്പാട്ടുള്ള ടീച്ചർമാർ ഉണ്ട് ഇല്ലാണ്ട്. ഒരു ഇന്റർവ്യൂ അവനിൽ കേൾക്കട്ടെ, നീ എന്താ സ്കൂൾക്ക് പോവാത്തെ? നക്ക് പഠിപ്പാട്ടുള്ള ടീച്ചർമാർ ഉണ്ടില്ല, അതുകൊണ്ടാണ് സ്കൂൾക്ക് പോവാത്തെ. കാരണം സ്കൂളിൽ ചൊല്ലുന്ന തിയറി അല്ലെങ്കിൽ ഉണ്ട് നിങ്ങൾ ഏതെങ്കിലും ഓൺലൈനിൽ എടുത്തെങ്കിൽ അവിടെ ചൊല്ലുന്ന തിയറി അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ്, അതെല്ലാം ഉൾട്ടാക്കി കാട്ടറേ. ഈ ചെറുക്ക സദാസമയം ബുക്ക് വെച്ചിട്ട് കമ്പ്യൂട്ടർ വെച്ചിട്ട് ഓൺലൈനിൽ കുറെ തേടുക എന്നാ ചൊന്നല്ലേ അല്ല ഹെർസ്
പഠിക്കുള്ള ത്വര, പഠിക്കുള്ള ആവേശം, പുതിയത് കണ്ടുപിടിക്കണം. ഇവര് ആവേശം ആ കുഞ്ഞിന്റെ മനസ്സിക്ക് വന്നപ്പ അവൻ ആരും കണ്ടുപിടിക്കാത്തത് കണ്ടുപിടിക്കണം ചൊല്ലൊരു ഒരു റൂട്ട് അവൻ കണ്ടുപിടിച്ച. ഞാൻ ഏത് റൂട്ടിൽ പോകണുണ്ട് അങ്ങനെ സർച്ചാക്കുക, അതിൽ എഴുതി വയ്ക്കുക, സർച്ചാക്കുക, എഴുതി വയ്ക്കുക. ബാപ്പട്ട പളക്ക ഇല്ല, ഉമ്മട്ട പളക്ക ഇല്ല, പെങ്ങളൊട്ടിക പളക്ക ഇല്ല. ഒരു പെങ്ങളൊട്ടിക ഒരാൾ ഇന്റർവ്യൂ നടത്തരുത്. എങ്ങനെ നിങ്ങളെ ആങ്ങളുടെ ಬಗ್ಗೆ നിങ്ങളെ അഭിപ്രായം എന്തിന്? അമ്മ അവനുക്ക് അവൻ്റെതായ ലോകം, നമുക്കൊരു ടച്ചേ ഇല്ല. ഒരു ഔത്തുല് താമസിക്കട ഒരു പെങ്ങൾ ചൊല്ലെ എത്രമാ പെട്ട ഓണ്ടെ കൗൺസിലാക്കിയതാറ് എങ്ങനെയും സമാവില്ല ടബ വിട്ടു വിട്ടാറ്. പക്ഷേ ഈ ചെറുക്ക ഒരു ഗുരി വെച്ചിട്ട് പോണ്ടേട്ട് വന്നായ മുഞ്ഞാട്ട് 10 ലക്ഷം അമേരിക്കത്തെ വലിയൊരു റിസർച്ച് സെന്റർ സ്കോളർഷിപ്പ് ആയിട്ട് കൊടുത്തപ്പ ചാനലിൽ വന്ന് വീഡിയോത്തിൽ വന്ന് എല്ലാം തോണ്ടത് വിഷം ഹാബിൽ അൻവർ. ഇതുപോലത്തെ ബുദ്ധിമതികളായ സൂക്ഷ്മ ബുദ്ധികളായ പുതിയ കാലത്തിന്റെ മക്കളായിട്ട് ഞങ്ങളെ എതിരിൽ വന്ന് തീക്കറേ. ആ മക്കൾക്ക് ടീച്ചിങ് നടത്തണുണ്ടായെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് ഇങ്ങനത്തെ മോഡൽ ക്ലാസ് അനിവാര്യമായിട്ട് എൻ്റെ സ്വഭയിൽ കൂടെ ഒരു മദ്രസത്തെ മക്കൾ വെളിപ്പാടിൽ ഒരു ക്ലാസ് നടത്തിത്ത്. അത് ക്ലാസ് നടത്താൻ എന്തെങ്കിലും ചെന്നെങ്കിൽ ബാക്കിയുള്ള ഉസ്താദുമാർ അതിനെ കണ്ടിട്ട് മോഡലാക്കിയിട്ട് പഠിക്കും. ഒരു ഉസ്താദിനെ നിങ്ങൾ നിയമിക്കുക, ഒരു റേഞ്ചിൽ ക്ലാസ് എടുക്കും. ആ ഉസ്താദ് ശരിക്കും പഠിച്ചിട്ട് അത് എങ്ങനെ അവതരിപ്പിക്കാനായിട്ട് പഠിച്ചിട്ട് പണ്ട് അത് കണ്ടിട്ട് ബാക്കിയുള്ള ഉസ്താദ്മാർക്ക് ഒരു ട്രെയിനിങ് ആയിട്ട് ആ ക്ലാസ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുക. അതുപോലെ ഇതൊരു റേഞ്ചിൽ ചൊല്ലത് ഒരു കമ്മിറ്റി ആയിട്ടിക്കറ്. ഇത് പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർമാർ, ഖജാഞ്ചി, പൈസ ഇടപാട് എല്ലാം ഉണ്ട്. ഓരോരോ മീറ്റിംഗ് നടക്കുമ്പോഴത്തേക്കും എത്ര കാശ് ബന്ത്, എത്ര കാശ് ചെലവായിട്ട് എത്ര ഉണ്ട്, ഇത് പ്രതിയൊരു മീറ്റിംഗിൽ അവതരിപ്പിക്കറ്. ഇത് അവതരിപ്പിക്കാത്ത ഒരു മീറ്റിംഗ് ഇല്ല. ഒരു ഉറുപ്പയുടെ കണക്കും റിസിപ്റ്റും വോച്ചറും ഉണ്ട്. അതായിട്ട് ഇവിടെ റേഞ്ച് സിസ്റ്റം ചൊല്ലത്. പിന്നെ ഉസ്താദുമാരുടെ കുറെ കഴിവുണ്ട്. ഞങ്ങൾ ഈ കാണ്ട പോലെ എന്തല്ല, ഇതിൽ ഉൾഗ അപാരമായ കുറെ സാമർഥ്യമുണ്ട്. പാട്ട് പാടറങ്ങുള്ളാറ്, എഴുതറങ്ങുള്ളാറ്, ഓതറങ്ങുള്ളാറ്, അങ്ങനെ പല രൂപത്തിലുള്ള കഴിവ് അത് ഒന്ന് വളർത്തിയെടുക്കുകയും ഒന്ന് വലിയാക്കിയിട്ടെടുക്കുകയുള്ള വേദിക്കും കൂടിയായിട്ട് ഈ റേഞ്ച് ചൊല്ല സിസ്റ്റം. പ്രതി 2 തിങ്കൾ കൊർക്ക മദ്രസ നിങ്ങളെ റേഞ്ച് വ്യാപ്തിയിലുള്ള ഏതെങ്കിലും ഒരു മദ്രസത്തിൽ ഇങ്ങനത്തെ ഒരു കാര്യക്രമം നടക്കരുത്. ആ റായത്താൽമാർ ഞങ്ങളെ കഴിവിന്റെ പരമാവധി സ്നേഹിച്ചിട്ട് വന്ന ഉസ്താദ്മാർ ആദരിച്ചിട്ട് ഞങ്ങൾക്ക് വേണമായതെല്ലാം ആക്കി കൊടുക്കൂടാറ്. ഇത് കേവലം ഉള്ളാളത്ത് മാത്രമല്ല, ഞങ്ങളെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് ചൊല്ല ഈ മഹാപ്രസ്ഥാനത്തിന്റെ അണ്ടറിലുള്ള ഏകദേശം ഒരു 10-12,000 മദ്രസ, 6-7 ലാഖത്തോളം മക്ക പഠിക്കുന്ന മദ്രസ. ഇത്രയും മദ്രസകളിൽ ഇങ്ങനത്തെ സിസ്റ്റം ഈ ഡേറ്റിൽ തന്നെ എല്ലാ റേഞ്ചിലും, സാധാരണ എല്ലാ റേഞ്ചിലും ഒരേ ഡേറ്റിലായിട്ടിക്കട് ആ സംഭവം നടക്കുക. ഇങ്ങനത്തെ ഒരു വ്യവസ്ഥ ആയിട്ടിക്കട് ഈ റേഞ്ചിൽ ചൊല്ലത് ഉസ്താദുമാർ അത് തീരത്തോളം ദയിക്കാറ്. സ്വബൈക്ക് 6 ഗಂಟೆ പിടിച്ചിട്ട് ഏകദേശം ഒരു 10-10.5 ഗಂಟത്തോളം ആയിക്കട് സാധാരണ നടക്കുക. ചിലപ്പോൾ അതിനൊക്കെയാണ് മുന്നുള്ള തീർന്ന പോലത്തെ ചില ഇതല്ല സിസ്റ്റം അല്ലേക്കറ്. ഏതായാലും അവസാനം വരെ ഇൻഷാ അല്ലാഹ് ഇത്രത്തോളം നടന്ന ക്ലാസ്സും ട്രെയിനിങ്ങും വെള്ളത്തും ഉസ്താദുമാർ രചിതാറ്. അള്ളാഹു ഖൈർ നൽകട്ടെ. കൂടുതൽ എന്ത് ചൊല്ലാണ്ട് നിങ്ങളെ ബാക്കിയുള്ള റിപ്പോർട്ടും കണക്കും കിതാബ് ചർച്ചയെല്ലാം ബാക്കിയുണ്ട്. അള്ളാഹു ഈ റായത്ത ആൾമാർക്ക്, ഈ റായത്ത കമ്മിറ്റിയുടെ ആൾമാർക്ക്, ഉസ്താദുമാർക്ക്, വന്ന ആൾമാർക്ക് ഖൈറും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.